ഹായ് ഫ്രാൻസ്, ഞാൻ കിരൺ. അപ്പോൾ നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കരിമീൻ പിടിക്കാൻ പോവാണ്. അപ്പോൾ എങ്ങനെ കരിമീൻ പിടിക്കുന്നു നോക്കാം. ഇതൊരു പുതിയ ട്രിക്കാണ്. ഇതിന് 2 സ്റ്റെപ്പാണുള്ളത്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് വീഡിയോയിലൂടെ തന്നെ കാണാം. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങൾ വിലയേറിയ കമൻറ്റ് കൂടി രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് വിട്ടാലോ. ഇതുപോലെ ഒരു കൊമ്മ വല കൊണ്ട് തോട് കലക്കിയെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ആദ്യത്തെ സ്റ്റെപ്പ്. ഇതുകൊണ്ട് വേറൊരു ഗുണം കൂടി ഉള്ളത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് മുകളിൽ കിടക്കുന്ന മീനൊക്കെ ഈ വലയിൽ കെണിയുകയും ചെയ്യും. നമ്മുടെ ഒന്നാമത്തെ സ്റ്റെപ്പ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ തോട് അത്യാവശ്യം കലങ്ങി കിട്ടിയിട്ടുണ്ട്. മാത്രമല്ല കുറച്ചൊക്കെ മീനും നമുക്ക് ഈ വലയിൽ കുടുങ്ങി കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ തോടൊക്കെ കലങ്ങിയതോടുകൂടി ആ കരിമീനൊക്കെ ഓരോ ഭാഗത്തായിട്ട് നിന്നിട്ടുണ്ടാകും. ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അത് കൂടുതൽ ഓടി കളിക്കില്ല. ഇപ്പോൾ കരിമീനൊക്കെ ഇപ്പോൾ അതിൻ്റെ കുഴികളുടെ അടുത്തും പിന്നെ ആ മരങ്ങളുടെയൊക്കെ വേരിനടുത്തും ഉണ്ടാകും. അപ്പോൾ നമ്മൾ ഇതുപോലെ വല വീശി കഴിഞ്ഞാൽ അത് അവിടെ തന്നെ കിടക്കും, എവിടെ ഓടാൻ പോകുന്നില്ല. ഇപ്പോൾ ചെളിയിലാകുമ്പോൾ അത് ചെളിയിൽ പൂണ്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലെ കൈ കൊണ്ട് തപ്പിയെടുക്കണം ഓരോ മീനുകളായിട്ട്. ഇതുപോലെ ഒരു ഏരിയയിൽ നമ്മൾ എടുക്കാൻ പറ്റുന്ന പരമാവധി മീനുകൾ എടുത്തതിന് ശേഷം ഇതുപോലെ കൈകൊണ്ട് തപ്പി എടുത്തതിന് ശേഷം വല ഇതുപോലെ നന്നായിട്ട് വലിച്ചടുപ്പിക്കുക. അപ്പോൾ അതിനകത്തും മീൻ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. ഇപ്പോൾ ഈ വലയിൽ കണ്ടില്ലേ, ഇതിലിപ്പോൾ 2-3 കരിമീൻ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. അങ്ങനെ കുടുങ്ങിക്കിടക്കുന്ന മീനും കൂടി നമുക്ക് കിട്ടും. നമുക്ക് ഇപ്പോൾ സെൻറ്റർ ഭാഗത്തു നിന്ന് അത്യാവശ്യം മീൻ കിട്ടിക്കഴിഞ്ഞു. ഇനി നമ്മൾ പ്രതീക്ഷ ഈ സൈഡ് ഭാഗത്ത്, അതായത് കരഭാഗത്തുള്ള ആ മരത്തിൻ്റെ വേരിനടിയിലൊക്കെ കരിമീൻ പോയി ഒളിച്ച് കാണും. കാരണം എന്ന് വെച്ചാൽ പുഴ മുഴുവൻ കലങ്ങിയിരിക്കുകയാണ്. ഈ തോട് എന്ന് പറയുന്ന പുഴയായിട്ട് കണക്ഷനുള്ള ഒരു തോടാണ് കേട്ടോ. ഇവിടെ വേലിയേറ്റവും വേലിയിറക്കമൊക്കെ സംഭവിക്കും. അപ്പോൾ ഇനി നമുക്ക് ഇതുപോലെ വല വിരിച്ച് വെക്കണം. അത് ചാടി പോകാതിരിക്കാൻ. ചാടിപ്പോയാലും ആ വലയുടെ ഉള്ളിൽ തന്നെ കയറാനാണ് അതുപോലെ വല വിരിച്ച് വെക്കുന്നത്. നമുക്ക് കൈകൊണ്ട് തപ്പിയാൽ തന്നെ സാധനം കിട്ടും കയ്യിൽ. കാരണം അതൊക്കെ അവിടെ ഒളിച്ച് കിടക്കുമായിരിക്കും, അതുപോലെ കിടക്കും. അത് കൂടുതൽ ഓടാനൊന്നും ശ്രമിക്കില്ല ആ മീനൊന്നും.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അത്യാവശ്യം കരിമീൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ വീടിനടുത്തൊക്കെ ഇതുപോലുള്ള തോടുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. ഇത്രയും മീനുകളാണ് നമുക്ക് ഇന്ന് കിട്ടിയിട്ടുള്ളത്. നമ്മൾ കുറച്ചുകൂടി നേരത്തെ വന്നിരുന്നെങ്കിൽ ഇതിനേക്കാൾ കൂടുതൽ കിട്ടിയാണ്. അപ്പോൾ വേലിയേറ്റം ജസ്റ്റ് വരുന്ന സമയമായി.